നമസ്കാരം, ഞാൻ ഡോക്ടർ സിന്ധു. കൊച്ചിയിലെ MAJ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധയായിട്ട് പ്രവർത്തിക്കുന്നു. ചുമയ്ക്ക് വൈദ്യസഹായം എപ്പം തേടി പോകണം? ചുമയോടൊപ്പം എപ്പം പനി വന്നാലും കുട്ടിയെ ഉടനെ അടുത്തുള്ള ഡോക്ടറിനെ കാണിക്കുക. 2 മാസത്തിൽ പ്രായം കുറഞ്ഞ കുട്ടിയാണെങ്കിൽ പനി ഉണ്ടെങ്കിലും ഇല്ലേലും ഡോക്ടറിനെ കാണിച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം, കഫം എപ്പം ഉണ്ട്? കുട്ടിക്ക് മഞ്ഞ കളറിലെ കഫം തുടരെ വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. പിന്നെ എങ്ങാണ് കുഞ്ഞിനൊരു ചെറിയ ശ്വാസമുട്ടൽ തോന്നുക, ശ്വാസമുട്ടല് വെച്ചാൽ കിതപ്പ്, അല്ലെങ്കിൽ ഒരു പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് പാല് കുടിക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിരന്തരമായിട്ട് ചുമച്ച് ഛർദ്ദിക്കുന്നുണ്ട്, ഈ അവസരത്തിൽ ഡോക്ടറിനെ കാണിച്ചിരിക്കണം.